അതിനിഷ്ടല്ല. മല മൈത്തി നൈ സാർ. എന്ത്? ഇവിടെ ഒരു ഇട്ട് മല മീട്ടടിക്ക് സ്റ്റേഷൻ മുഴുവൻ നിന്നെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കോടാ. നീ ഇതിനു മുമ്പ് എത്ര മല മോഷ്ടിച്ചിട്ടുണ്ടടാ? മല മൈത്തി നൈ സാർ. പിന്നെ ഇവനെ എത്രയും പെട്ടെന്നൊന്ന് അപ്പിടിപ്പിക്കണം, അല്ലെങ്കിലേ ഇവിടെ മൊത്തം വെട്ടികേടാക്കും. മലമ്മൈത്തിനേഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊന്ന് അറിഞ്ഞൂടന്നാണ് പറയണത് സാറേ. മറാത്തി ഭാഷയാണ് പറയുന്നത്. സാറേ കണ്ണൻ. കർണൻ ആരാണ്? നിന്റെ അച്ഛനാ. ഭഗത് സിംഗ്. അപ്പൻ നെപ്പോളിയനോ? നെപ്പോളിയൻ അല്ല സാറേ. എസ് ഐ കർണൻ സ്പീക്കിംഗ്. ഓക്കെ, ഇപ്പെത്താം, ഇപ്പോഴെത്താം. കോൺസ്റ്റബിൾസ് സാർ. ആഡ് ആന്റണി ടൗണിലെ ഹോട്ടലിലുണ്ട്. ഓക്കെ സാർ, പെട്ടെന്ന് പോണം. കുന്തവും കൊടച്ചക്രവും തോക്കും സകല പണ്ടാരം എടുത്തോ? നിങ്ങളൊക്കെ പോയിട്ടോ. വാ, ഞാൻ എടുക്കാം. എന്താടാ നോക്കിക്കുന്നെ? പോയിട്ടോ സാർ. തോക്ക് സാർ, തോക്ക്, തോക്കുണ്ടല്ലേ സാർ. സാർ എന്താണ്? ഉണ്ടുണ്ടായിരുന്നില്ലേ തോക്കിൽ? കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എന്റെ ഹീറോസ്. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win. കിട്ടി. അതെ, തൃശൂര് മത്സരത്തെ കുറിച്ച് എന്ത് തീരുമാനിച്ചു? അത് കൊഴപ്പില്ല അച്ഛാ, അതിന് എത്രപ്പോഴല്ലേ, അതിന് പണി കുറവാ. പോകുമ്പോ സി ഐ പൗലോ സാറിനെയും കൂട്ടിക്കൊണ്ട് പോവാ. അത് നല്ല കാര്യ. തേടി വരും കണ്ണുകളിൽ ഓടി. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാണ്ട് ആക്കുവോ? അത് നിന്റെ പണിയണ്ട കപ്പിയാലെ. ഞാനിവിടെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കാൻ പോവല്ലേ. അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാ, ഇവനെ കൊല്ലാൻ തന്നെയാ കോഴിമുട്ട തീറ്റിച്ചത്. എന്നാലും കണ്ണിച്ചോരയില്ലാത്ത ദുഷ്ടന്മാര്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് തൃശൂരത്തെ മത്സരത്തിന് സാറും കൂടി ഒന്ന് വരണം. സാറാവുമ്പോ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവേ. അച്ഛൻ ഒട്ടും തന്നെ വിഷമിക്കണ്ട, ഇവന്റെ കൂടെ ഞാൻ ഉണ്ടാവും. എന്നാ ഞാനങ്ങടെ ഇപ്പോഴും എപ്പോഴും. സാറേ, അങ്ങനെ കാറ് കഴുകി തീർന്നുട്ടാ, ഇനി കുറച്ച് പേർ കൂടെ കീറാണ്ട് അത് ഞാൻ നാളെ വന്നിട്ട് കീറാട്ടാ. കൊല്ലത്ത് മുങ്ങിയ കണ്ണൂര് പൊങ്ങുന്നവനാ വാസു. അതറിയാഞ്ഞിട്ടല്ല സാറേ, കരീം സാഹിബിന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാ ഈ പരിപാടി വന്നല്ലോ. മത്സരം കാണാൻ പൗലോ സാറിനെ പോലുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടല്ലോ. ആരോരും ഇല്ലാത്തവർക്ക് ദൈവം തുണ എന്ന് കേട്ടിട്ടില്ലേ സാഹിബേ? നിങ്ങൾ വിശ്വസിക്കുന്ന ഖുറാനിലോ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു നാടും മുയോ എന്റെ കൂടെ ഉള്ളപ്പോ എത്തിനാന്ന് ഖുറാനും ദൈവമൊക്കെ. അപ്പോഴേ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. തീറ്റന്റെ കാര്യത്തിൽ നമ്മളെ അർപ്പായ ഒരു അരപ്പന, ഓനങ്ങനെ തോപ്പിക്കാനൊന്നും കഴിയില്ല. എന്നാലും മത്സരാപൂര് വീറും വശമൊക്കെ വേണ്ടേ, ഇടക്കട്ടെ നമ്മളെ കൊടകര വാസുവിന്റെ നോക്കിയു കേരളണ്ട് മത്സരം കൊയ്പ്പിച്ചാള് ഒന്ന് നോക്കിയും കണ്ടൊക്കെ നിന്നോ എന്റെ അടുത്തങ്ങ്. Oh,
അവന്റെ പ്രേമം പൊട്ടി. ബാലു, എനിക്ക് അവളെ മറക്കാൻ പറ്റില്ലടാ. അപ്പൊ അതാണ് നിന്റെ പ്രശ്നം. അവളെ നിനക്ക് ഇപ്പൊ മറക്കണം, ഇത്രേ ഉള്ളൂ. ഒരു പത്ത് രൂപ അല്ല, നിന്റെ പ്രേമ പൊട്ടില്ല വേടാ. ഒരു പത്ത് രൂപ വാങ്ങുമ്പോ പത്ത് രൂപ താരങ്ങനെ അഞ്ച് രൂപയേ. ഒരു പത്ത് ഒരു പത്ത് രൂപ താടാ പിച്ചക്കാര, പത്ത് രൂപ താടേ. മതി, അപ്പൊ നിനക്ക് മറക്കണം. രാത്രി പോയ കൂട്ടുകാര, ഇനിയും നിന്റെ വിഷമം മാറില്ലെങ്കിൽ. ഇഷ്ടപ്പെട്ടത് കിട്ടാതെ വന്നാലും കൂട്ടുകാർ നമ്മുടെ കൂടെ ഉണ്ടാവും, കൂടെ കുറെ ദുശീലങ്ങൾ. പിന്നെ എന്നേക്കുമായി കൂടെ ഉണ്ടാകുന്നത് ഈ ദുശീലങ്ങൾ മാത്രമായിരിക്കും. ചൂട് ചായ കയറിയിരിക്കുന്നു, മോന്ത കുടിക്കും. കഴിഞ്ഞ ദിവസം നീ ചർദ്ദിച്ചിട്ട് ഡെസ്കും ബെഞ്ചും കഴുകി കഴുകി എന്റെ നടുവടിഞ്ഞ്. അവന്റെ അപ്പം കോരിയിട്ടിരിക്കല്ലേ, ഇനി പത്രം മാത്രമേ തിന്നുള്ളൂ. പിന്നെ അവനെ പറഞ്ഞിട്ട് വല്ല കാര്യം? അതെന്താ മത്ത കുത്തി ആ കുമ്പളം മുളക്കോ? അതെ അതെ, ഇവനെയൊക്കെ കണ്ട് പഠിച്ച ഇപ്പോഴത്തെ കുട്ടികൾ വഴി പഠിച്ചു പോവും. ഇങ്ങനെയുള്ളവന്മാര് നാടിന് തന്നെ ഒരു ശാപ. ആദ്യം തരാനുള്ള കാശത്താ, എന്നിട്ട് തരാൻ മരുത്. ഇറങ്ങി പല പ്രാവശ്യം കാശ് തരാൻ തുടങ്ങി. നീ അങ്ങോട്ട് പോ. മീര എന്തിനാ എന്റെ അടുത്ത് ഇങ്ങനെ ഫോർമൽ ആകുന്നത്? ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോളൂ. സാറിനറിയാലോ, കഴിഞ്ഞ 3 വർഷമായി എച്ച് ആർ സീനിയർ എക്സിക്യൂട്ടീവായി ഞാനോട് വർക്ക് ചെയ്യുന്നു. വേക്കന്റ് ആയി കിടക്കുന്ന എച്ച് ആർ മാനേജർ പോസ്റ്റിലേക്ക് ഇന്റർവ്യൂ വിളിച്ചതായി ഞാൻ അറിഞ്ഞു. ഒരുപാട് ആപ്ലിക്കൻസും വന്നിട്ടുണ്ട്, ഞാനും അപ്ലൈ ചെയ്തിട്ടുണ്ട്. സാറിന്റെ ഒരു റെക്കമെൻഡേഷൻ കൂടി ഉണ്ടെങ്കിൽ ഐ വിൽ ഗെറ്റ് എ പോസ്റ്റ്. ഇറ്റ് വുഡ് ബി എ ഗ്രേറ്റ് ഹെൽപ്പ് ഫോർ മീ. ഓഫ് കോഴ്സ് ഐ കെ. ഞാനങ്ങനെ ചെയ്താൽ അഥവാ ഞാനങ്ങനെ ചെയ്തു എന്ന് തന്നെ മീര വിചാരിച്ചോളൂ. വാട്ട് ഈസ് മൈ പ്രോഫിറ്റ്? What do you mean? I mean, എനിക്ക് എന്ത് തരും? No thanks. ഞാൻ എംഡിയെ കണ്ടോളാം.
Good morning, sir. Morning. I can't do it, Meera. I know you are qualified and experienced, but കമ്പനിയുടെ റൂൾസ് ഒന്നും ഞാനായിട്ട് വയലേറ്റ് ചെയ്യില്ല. മീരയ്ക്കറിയാലോ, അച്ഛൻ്റെ മരണത്തിന് ശേഷം ഞാൻ ഈ കമ്പനി ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. അതിനിടയിൽ കമ്പനി ഇത്ര അധികം വളർന്നെങ്കിൽ അതിന്റെ കാരണം കമ്പനിയുടെ മിഷനും വിഷനും തന്നെയാണ്. മീരയുടെ ഫാമിലി സിറ്റുവേഷൻസ് നോക്കി എനിക്ക് ഈ കമ്പനി റൺ ചെയ്യാൻ പറ്റുമോ? യു ക്യാൻ അറ്റൻഡ് ദ ഇന്റർവ്യൂ, ദാറ്റ്സ് ഓൾ. എനിത്തിങ് എൽസ്? No, ma'am. Meera, one second. Yes, ma'am. I can do one thing for you, Meera. നാളെ ഞാനൊരു ഇന്റർവ്യൂ നടത്തുന്നുണ്ട് ഫോർ എ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്. വൺ മിസ്റ്റർ റാം, എ വെൽ ക്വാളിഫൈഡ് യങ് ഗൈ. ആ ഇന്റർവ്യൂ നാളെ മീരയ്ക്ക് അറ്റൻഡ് ചെയ്യാവോ? യു മീൻ? ഐ മീൻ നാളെ ഇന്റർവ്യൂ ടൈം, അതായത് 15 മിനിറ്റ്. മീര കമ്പനിയുടെ എം ഡി ആവണം. യു മസ്റ്റ് ബി ദ എം ഡി ഓഫ് ദ കമ്പനി. നാളത്തെ 15 മിനിറ്റ് മീരയ്ക്കും കൂടിയുള്ള ഇന്റർവ്യൂ ആയിരിക്കും ഫോർ എച്ച് ആർ മാനേജർ. ഓക്കെ? Come on, Meera, say yes or no. Yes, I will. Thank you, ma'am. Thanks a lot. Good. GM ne poi kandolu chodikkanulla questions GM tharu. Ma'am, adu yeah, I can understand. Achin alappu modalulla senior staff a Gopakumar paladu arinnundengilum thalkalam kandilla nu vekkya. Meera chennolu, don't worry. ഞാൻ വിളിച്ചു പറഞ്ഞോളാം. യെസ് മാം, താങ്ക് യു. എക്സ്ക്യൂസ് മീ മീര. ശ്രുതി വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ കൊണ്ടുപോവാം മലേഷ്യ. ഒന്ന് പോ സാറേ. എക്സ്ക്യൂസ് മീ, മേ ഐ? ഓക്കേ, സീ യു. ഞാൻ ഈവനിംഗ് വിളിക്കാം. ബൈ. ടേക്ക് യുവർ സീറ്റ്. നോ സർ, മാഡം വിളിച്ചിരുന്നില്ലേ? ക്വസ്റ്റ്യൻസ് തന്നായിരുന്നെങ്കിൽ പ്രിപ്പയർ ചെയ്യാമായിരുന്നു. ഓ യെസ് യെസ് യെസ്. Here is it. കുറേ അധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിൽ 15 എണ്ണം മീര തന്നെ സെലക്ട് ചെയ്തോളൂ. ഷുവർ സർ. മോർണിംഗ് 10 o'clock ഇന്റർവ്യൂ. വൺ തിങ് ഇന്റർവ്യൂവിന് മുന്നേ മീര സെലക്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് എന്നെ ഒന്ന് കാണിക്കണം. ഓക്കെ? യെസ് സർ. മീര, all the best. Thank you. Very good selections. Sir, 15-il ninnum 5 questions namukku maatanam. Adengane? I can help you. സാർ, ഇത് 2 questions ആയുള്ളൂ. ബാലൻസ് 3. ഓ, ബാലൻസ് 3. അത് മീര ഉണ്ടാക്കണം. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ എങ്ങനെയാ സാർ 3 ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കണം. അത് മാത്രം പോരാ മീര, അതവൻ ഒരിക്കലും ഉത്തരം തരാൻ സാധിക്കാത്തതുമാവണം. പക്ഷേ ഞാൻ തന്ന 2 ചോദ്യങ്ങൾക്കും തെറ്റാണെങ്കിൽ കൂടി ഹി മസ്റ്റ് ആൻസർ. സാർ, അതെങ്ങനെ ശരിയാവും? ആൻസർ പറയാതെ അയാൾ നെക്സ്റ്റ് പറഞ്ഞാലോ? അവനെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കേണ്ടത്, ദാറ്റ്സ് യുവർ ഡ്യൂട്ടി മീര.
മേക്ക് ഹിം ടു ആൻസർ മൈ ക്വസ്റ്റ്യൻസ്. ഞാൻ തയ്യാറാക്കുന്ന ചോദ്യങ്ങൾക്ക് അയാൾ ഉത്തരം പറഞ്ഞാലോ? ഓഫ് കോഴ്സ്. യു ഫെയിൽ ഇൻ ദിസ് ഗെയിം, മീര.